നേരിൽ കണ്ടാൽ കീരിയും വാങ്ങും. എന്നാലോ വേദിയിൽ വന്നാൽ ഇതുപോലെ ഐക്യമുള്ള നേതാക്കൾ വേറെ ഇല്ലാത്തവരെ പോലെയാണ് ചെന്നിത്തലയും സതീശനും. സതീശൻ ഇന്ന് പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്തിരിക്കുന്നുണ്ടെങ്കിൽ അത് ചെന്നിത്തലയെ വെട്ടിയതാണെന്ന് ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് പകൽ പോലെ വ്യക്തമായി അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ ചെന്നിത്തലയുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു ആഗ്രഹം വെളിപ്പെടുത്തിയിരിക്കുകയാണ് അദ്ദേഹം. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ വി ഡി സതീശൻ മന്ത്രിയാകണമെന്ന് താൻ ആഗ്രഹിച്ചിരുന്നുവെന്ന് അദ്ദേഹം പറയുന്നത്. സതീശന് മന്ത്രിയാകാൻ കഴിയാത്തതിൽ തനിക്ക് വിഷമമുണ്ടെന്നും ചെന്നിത്തല പ്രമുഖ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. കേൾക്കുന്നവർ വിചാരിക്കും ചെന്നിത്തലയ്ക്ക് സതീശനോട് ഇത്രയധികം സ്നേഹമോ എന്ന്. എന്നാൽ ചെന്നിത്തല അങ്ങനെ വിചാരിക്കണമെങ്കിൽ ചെന്നിത്തലയ്ക്ക് അതിലൂടെ എന്തോ ഗുണമുണ്ടാകും എന്ന് തന്നെ വേണം പറയാൻ. അല്ലാതെ സതീശൻ മന്ത്രിസ്ഥാനത്ത് ഇരിക്കുന്നത് കാണാനുള്ള മോഹം കൊണ്ടൊന്നുമല്ല എന്ന് അരിയാഹാരം കഴിക്കുന്ന ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ സതീശനെ മന്ത്രിയാക്കാത്തത് സി എൻ ബാലകൃഷ്ണന് അവസരം നൽകാൻ വേണ്ടി മാത്രമല്ലായിരുന്നുവെന്നും അതിനു പിന്നിൽ വേറെ ഒരു കാരണങ്ങൾ ഉണ്ടെന്നും ചെന്നിത്തല പറയുന്നു. ഇപ്പോൾ ഈ കാര്യം ചെന്നിത്തല പൊക്കിക്കൊണ്ട് വരണമെങ്കിൽ എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ടാകണം എന്ന് തന്നെ വേണം പറയാൻ. അതേസമയം തന്നെ ആരും മന്ത്രിയാക്കാതിരുന്നിട്ടില്ലെന്നും മന്ത്രിയാക്കേണ്ട എന്നത് തന്റെ മാത്രം തീരുമാനമായിരുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ 19 വർഷം മുൻപ് തന്ന പ്രവർത്തക സമിതിയിലെ പദവി തന്നെ ഇപ്പോൾ വീണ്ടും ലഭിച്ചതിൽ തനിക്ക് അതൃപ്തി ഉണ്ടെന്നും ശശി തരൂർ ഉൾപ്പെടെ മറ്റു നേതാക്കൾ പ്രവർത്തക സമിതിയിൽ വരുന്നതിനോട് തനിക്ക് എതിർപ്പില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷ നേതാവാകാൻ തനിക്കായിരുന്നു കോൺഗ്രസ് നിയമസഭാ കക്ഷിയിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്നെന്ന് ഇത് സംബന്ധിച്ച് ഉമ്മൻചാണ്ടി ആത്മകഥയിൽ പറഞ്ഞ കാര്യം സത്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ കാലം സാക്ഷി എന്ന ആത്മകഥ പുറത്തു വന്നതിന് പിന്നാലെ കേരള രാഷ്ട്രീയത്തിൽ ധാരാളം ചർച്ചകൾ നടന്നിരുന്നു. പാഴായ ഭൂരിപക്ഷ പിന്തുണ എന്ന അധ്യായത്തിൽ MLA മാരുടെ പിന്തുണ ഉണ്ടായിട്ടും ചെന്നിത്തലയ്ക്ക് പ്രതിപക്ഷ നേതാവിന്റെ പദവി നഷ്ടപ്പെട്ടതിനെ സംബന്ധിച്ച് പരാമർശം ഉണ്ടായിരുന്നു. പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് തന്റെ മനസ്സിൽ ഉണ്ടായിരുന്നത് രമേശ് ചെന്നിത്തല ആയിരുന്നുവെന്നും മല്ലികാർജ്ജുൻ ഖാർഗെയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഭൂരിപക്ഷം MLA മാരും രമേശിനെ പിന്തുണച്ചുവെന്നും ഉമ്മൻചാണ്ടി ആത്മകഥയിൽ പറഞ്ഞു. എന്നാൽ ഹൈക്കമാൻഡ് തീരുമാനമനുസരിച്ചാണ് VD സതീശന് നറുക്കു വീണതെന്നും ആത്മകഥയിൽ പറഞ്ഞിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും പ്രതിപക്ഷ നേതൃസ്ഥാനം ചെന്നിത്തലയുടെ കൈവിട്ടു പോയതിൽ അദ്ദേഹത്തിന് നല്ല നീരസമുണ്ട്. അത് അങ്ങനെയൊന്നും പോകില്ല എന്നും എല്ലാവർക്കും നന്നായിട്ട് അറിയില്ലേ. പിന്നെ മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്നിരുന്ന് അങ്ങനെ ഓരോന്ന് തട്ടി അങ്ങ് വിടും. കാരണം കാണുന്നവർക്ക് തോന്നണ്ടേ കോൺഗ്രസിലെ നേതാക്കൾ തമ്മിൽ നല്ല ഐക്യത്തിലാണെന്നുള്ള കാര്യം.